വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ശ്രീരാമ. ബാക്കി കാണുന്ന JCB ഉണ്ടോ? ഞങ്ങൾ ആ JCB കയറാൻ പോവാണ്. നമുക്ക് കണ്ടാലോ? കമോൺ. അമ്മ തുറക്ക്. തുറക്കൂ. അതുവഴി കൂടെ കയറണ്ട. ഇട്ടിട്ടാ വാ. ഇവിടെ കൂടെ കയറണ്ട. ഇവിടെ എന്തെങ്കിലും കാണും. പേടിയാ. ഞാനും ഇവിടെ കൂടെ തന്നെ കയറി. അയ്യോ, ഇതാണ് JCB ആണോ Hitachi ആണോന്ന് അറിഞ്ഞൂടാ. ഞാൻ കേറി. എവിടെ എവിടെ? ഇവിടുത്തെ സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ട്. സ്റ്റിയറിംഗ് എന്റെ അടുത്തുണ്ട്. ഇതുണ്ടോ? ഇത്രയും നേരം നീ ഓടിച്ചില്ലേ? ഞാനാ നീ ഇവിടെ ഓടിച്ചില്ല, ഇവിടെ ഓടിച്ചോ. അതുകൊണ്ട് നീ ആ സൈഡില്ല. ഞങ്ങൾക്ക് JCB ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾ എവിടെ കണ്ടാലും JCB ചാടിക്കേറും. ഈ JCBയുടെ ഓണറൊന്നും ഇവിടെ ഇല്ല. ഓണർ കണ്ടാ ഞങ്ങൾ വഴക്ക് പറയുമെന്നൊന്നും അറിയത്തില്ല. ഞങ്ങൾ എന്തായാലും ഇവിടെ കളിക്കുക കുറച്ച് നേരം. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പോകും. അത് കഴിഞ്ഞിട്ട് ഈ വീടും കാണും. വീടിൻ്റെ ഉള്ളൊക്കെ കണ്ടിട്ട് ഞങ്ങള് ആ കാണുന്ന വീടാണ് ഞങ്ങൾ എന്നിട്ട് തിരിച്ചങ്ങോട്ട് പോവും. ആ വീട് കളിച്ച് ഭിത്തി പൊട്ടിക്കാം. ഞാനാ ഭിത്തി പൊട്ടിച്ചു നോക്ക്. നേരത്തെ പൊട്ടിന്റെ പകുതി ഇവിടെ നോക്ക്. ഇതാണ് എന്താണ് റിച്ചിട്ടാ? ബൈ ചെയ്യോ ഉമ്മ. ചേട്ടാ ഇറങ്ങ്. ഞാനിനി അപ്പുറത്തോട്ടും പോട്ടെ. മുങ്ങിപ്പോയി. കണ്ടിരുന്ന ചെമ്പരണ്ട് പോയി. JCB ഫ്ലെക്സിലായി. ഇനി എന്നെ ഇവിടെ വരാൻ കളിക്കാം. അയ്യേ, അതിന്റെ കരുത കറുത്തളറായി. മേലായോ? ഇല്ല. അമ്മായോ? ഇല്ല. പറിച്ചിട്ട് നമുക്ക് പോയി വാഷ് ചെയ്യാം. വാ. സൈക്കിള് വേണ്ട വേണ്ട, ഇതുവഴി കൂടെ വന്നോ. വേണം. കല്യാണി വായോ.
ഹായ്. ഉം. കേറി. വാ.